يعني كفر الإباء والاستكبار مع التصديق. كفر الإباء بسمة دم قد سنبو يكنا كفر والاستكبار أهنقارم قد انداغنا كفر مع التصديق أبن ده أولي لأبن أريام إي پرنية كاريم ستي ماني إننا أبن أريام قرآن البرنية ده ستي ماني إننا أبن أريام نبي صلى الله عليه وسلم رسول آني إننا ده أبن أريام فكشي أبن إذا وشوسي كان സമ്മതം ഉള്ളവനല്ല, കുഫ്റുൽ ഇബാ അവൻ വിസമ്മതിക്കുന്നവനാണ്. വൽ ഇസ്തിക്ബാർ അതല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് അവൻ അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന കാര്യം നിഷേധിക്കുകയാണ്. അവൻ അറിയാം ഇത് സത്യമാണെന്ന്, ഹൃദയത്തിനുള്ളിൽ അവൻ ഇത് സത്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അഹങ്കാരം കാരണത്താൽ അതല്ലെങ്കിൽ അവന് ഇത് സ്വീകരിക്കാൻ തയ്യാറല്ല എന്നത് കാരണത്താൽ അവൻ നിഷേധിച്ചു. ഈ നിഷേധം ആർക്ക് സംഭവിച്ചതാണ്? ഇബ്ലീസിന് സംഭവിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്ലീസിനോട് ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് എന്താണ്? വഇദ് ഖുൽനാ ലിൽ മലായികത്തി സ്ജുദു ലിആദമ ഫസജദു ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ. ഇബ്ലീസ് അവൻ മനസ്സിലായി അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് ഇത്, ഇത് അനുസരിക്കേണ്ടതാണ്, അവൻ അറിയാം. അബാ എന്നാൽ അവന് വിസമ്മതിച്ചു. വസ്തക്ബർ അഹങ്കാരം കാണിച്ചു. ഇങ്ങനെ ഒരാൾ സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷവും അത് സ്വീകരിക്കാൻ തയ്യാറാവാതെ നിലയുറപ്പിച്ചാൽ ഇത് കുഫ്റുൽ ഇബാ വൽ ഇസ്തിക്ബാർ എന്നതിൽ പെടുന്നത്. പണ്ഡിതന്മാർ അറിവുള്ളവർക്ക് പലപ്പോഴും സംഭവിക്കുന്ന കുഫർ ഇതാ, അറിഞ്ഞിട്ടും നിഷേധിക്കുക എന്നത് ഇസ്ലാമിലെ അടിത്തറകൾ. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം ഒരിക്കൽ ഒരു നസ്രാനിയായ പുരോഹിതനുമായി സംസാരിച്ചു. ആ പുരോഹിതൻ അദ്ദേഹം ധാരാളം സംസാരിച്ചപ്പോൾ അദ്ദേഹം അവസാനം പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ കാര്യമെല്ലാം സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഇത് സ്വീകരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. കാരണം ഞാൻ ഇത് സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്നെ പിൻപറ്റുന്ന ഈ അനുയായികൾ അവരെന്നെ ഉപേക്ഷിച്ചു പോകുന്നതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിൻ്റെ കിതാബിൽ പറയാൻ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അതുപോലെ അദ്ദേഹം എടുത്തുകൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ഈ ഹിമാറുകൾ ഈ കഴുതകൾ, അദ്ദേഹം ആരെയാണ് ഉദ്ദേശിക്കുന്നത്? അവൻ ആ പിൻപറ്റിയ ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവൻ പറയുന്നത്. ഈ ഹിമാറുകൾ, ഈ കഴുതകൾ, അവർ ഞാൻ നടന്നു പോകുമ്പോൾ ആ നടന്നുപോയ വടിയിലെ മണ്ണ് ആരാധിക്കുന്നവരാണ്. ഞാൻ ഇത് ഇട്ടെറിഞ്ഞു പോന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും എന്നെ ഇതുപോലെ സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് എനിക്ക് പിന്നെ ജീവിക്കാൻ കഴിയില്ല. എൻ്റെ ജീവിതം പ്രയാസത്തിലാകും, സാമ്പത്തിക രംഗം പ്രയാസത്തിലാകും. എനിക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്. എത്രയോ ആളുകൾ, എത്രയോ പുരോഹിതന്മാർ അവർ തൗഹീദ് സ്വീകരിക്കാത്തതിൻ്റെ കാരണം ഇതാണ്. കാര്യം സത്യം എന്താണെന്നറിയാം, അള്ളാഹുനെ മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ അറിയാം, ജാറം കെട്ടിപ്പോക്കാൻ അറിയാം, പക്ഷേ ഇതാണ് കാരണം. ഈ കാരണം കൊണ്ട് നിഷേധിച്ചവനാണ് ഫിർഔൻ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ വജഹദൂ ബിഹാ വസ്തൈഖനതഹാ അൻഫുസുഹും ളുമൻ വഉലുവ, അവർക്ക് വ്യക്തമായി ഹൃദയത്തിൽ ബോധ്യപ്പെട്ട കാര്യമാണ് അവർ നിഷേധിച്ച് തള്ളിയത്. ആരെ പറ്റി പറഞ്ഞത്? ഫിർഔനിനെ കുറിച്ച് പറഞ്ഞത്. ഫിർഔനോട് ഒരിക്കൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം പറഞ്ഞു, ലഖദ് അലിംത മാ അൻസല ഹാഉലാഇ ഇല്ലാ റബ്ബു സമാവാതി വൽ അർദി ബസാഇർ. ഫിർഔൻ, നിനക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് എൻ്റെ ഈ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു അവതരിപ്പിച്ചതാണ് എന്ന് നിനക്കറിയാം. അതുകൊണ്ടാണ് നാട്ടിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഫിർഔനിൻ്റെ ആളുകൾ, അനുയായികൾ മൂസയുടെ അരികിൽ വന്നുകൊണ്ട് പറയും, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം, ഈ പ്രയാസം ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്നത്. നോക്കൂ, നിങ്ങൾ ഒരിക്കൽ അബൂജഹൽ അവൻ്റെ കൂട്ടുകാരിൽ ഒരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ പറഞ്ഞു, ബനു ഹാഷിമുകാരും, ബനു ഹാഷിമിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുള്ളത്, അബൂജഹലിൻ്റെ ഗോത്രം, ഇവർ രണ്ടുപേരും പന്തയത്തിൽ ഒരുമിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന കുതിരകളെ പോലെയായിരുന്നു. ഒരു തമ്മിൽ വലിയ മത്സരമായിരുന്നു. ഹജ്ജിൻ്റെ കാര്യങ്ങൾ, ഹജ്ജിന് വരുന്ന ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ, അവർക്ക് ഭക്ഷണം നൽകാൻ ബനു ഹാഷിമുകാർ ഏറ്റെടുത്താൽ അവരുടെ മറ്റു സൗകര്യങ്ങൾ ഏറ്റെടുക്കുന്നത് അബൂജഹലിൻ്റെ ഗോത്രമാണ്. ഇങ്ങനെ രണ്ടുപേരും തുല്യമായി മത്സരിച്ചുകൊണ്ട്, അബൂജഹൽ പറയും, ഞങ്ങൾ രണ്ടുപേരും തുല്യമായി മത്സരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴുണ്ട് ബനു ഹാഷിമുകാർ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വന്നുകൊണ്ട് പറയുന്നു, ഞാൻ നബിയാണ് എന്ന്. ഇനി അതിനു പകരം എന്ത് ചെയ്യാനാണ്? അതിനു പകരം നബിനെ പുതിയത് കൊണ്ടുകൊടുക്കാൻ പറ്റുമോ? ഇല്ല. നോക്കൂ നിങ്ങൾ, അബൂജഹൽ വിശ്വസിക്കാതിരുന്നതിൻ്റെ പിന്നിലുള്ള കാരണം ഇതാണ്. യഥാർത്ഥത്തിൽ അവൻ പുറമേക്ക് പറഞ്ഞ കാരണങ്ങൾ പലതുണ്ട്. അവൻ പറഞ്ഞു, നമ്മുടെ ഇലാഹുകളെ ഇവൻ നശിപ്പിക്കുകയാണ്, നമ്മുടെ ഐക്യം തകർക്കുകയാണ്, നമ്മുടെ ഇടയിൽ കുഴപ്പമുണ്ടാക്കുകയാണ് എന്നൊക്കെ അവൻ പുറത്തു പറഞ്ഞു. എങ്കിലും അവൻ്റെ ഉള്ളിലെ കാരണം എന്താണ് അവനറിയാം. ഇതുപോലെ തന്നെ ഒരിക്കൽ ഒരു പിന്നെ ജനങ്ങൾക്ക് ജാറവും മറ്റുമൊക്കെ സൗകര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ അയാളോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് സത്യമാണ് മോനെ, പക്ഷേ ഈ പറഞ്ഞതിൽ ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞ് ദുനിയാവിൽ ജീവിക്കാൻ പറ്റില്ല. നോക്കൂ നിങ്ങൾ, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ നസ്രാനിയായ ആ പുരോഹിതന് ഇബ്നുൽ ഖയ്യിം കൊടുത്ത മറുപടി, ആ മറുപടിയാണ് ഇവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്. ഇബ്നുൽ ഖയ്യിം അദ്ദേഹം പറഞ്ഞു, നീ
അല്ലാഹുവിനെ നിഷേധിച്ചപ്പോൾ അവൻ നിനക്ക് ഭക്ഷണം നൽകിയിട്ടുണ്ട് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വിശ്വസിച്ചതിന് ശേഷം അവൻ നിന്നെ കൈവടിയുമെന്നാണ് നീ വിചാരിക്കുന്നത്? അള്ളാഹുവിനെ നിഷേധിച്ചപ്പോൾ അവൻ നിനക്ക് ഭക്ഷണം തന്നിട്ടുണ്ട്. ഏ മുസ്ലിയാക്കന്മാരായ ഈ പറഞ്ഞ സത്യമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർ, അള്ളാഹു അല്ലാത്തവർക്ക് ദുആ ചെയ്യാൻ വേണ്ടി തെളിവുണ്ടാക്കി കൊടുക്കുന്ന ആളുകൾ, അവർ ചിന്തിക്കേണ്ടതാണ് ഇത്. അള്ളാഹുവിൻ്റെ ഖുർആനിനെതിരെ നിൽക്കുന്ന സമയത്ത് നിനക്ക് ഭക്ഷണം നൽകിയത് റബ്ബാണ്. നീ അള്ളാഹുവിൻ്റെ ദീനിലുള്ള ഹക്ക് പറഞ്ഞതിന് ശേഷം അള്ളാഹു നിന്നെ കൈവടിയുമെന്നാണ് നീ വിശ്വസിക്കുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. എത്ര ദുർബലമാണ് ഇത്തരക്കാരുടെ വിശ്വാസം. സഹോദരങ്ങളെ, ഈ പറഞ്ഞ കാര്യം ഇതാണ് പലരുടെയും നിഷേധത്തിന് പിന്നിലുള്ള വലിയ കാരണം. ഇത് കുഫാറുകളിലെ ബഹുഭൂരിപക്ഷത്തിൻ്റെയും നിഷേധത്തിന് കാരണം ഇതാണ്. എത്രയോ ആളുകൾ ഇസ്ലാമിനെ നിഷേധിക്കുന്നവർ, ഈ ദീനിനെക്കുറിച്ച് കേട്ടറിഞ്ഞതിന് ശേഷം നിഷേധിക്കുന്നവർ ബഹുഭൂരിപക്ഷവും നിഷേധിക്കുന്നത് ഇത് സത്യമല്ല എന്നവർക്ക് തോന്നുന്നത് കൊണ്ടല്ല, അവർക്കിത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ 10 മിനിറ്റ് സത്യസന്ധമായി ആത്മാർത്ഥമായ ഹൃദയവുമായി ഖുർആനിനെ സമീപിച്ചാൽ അവൻ ഇത് ബോധ്യപ്പെടാതിരിക്കുകയില്ല. അതിനുമാത്രം വ്യക്തമായ തെളിവാണിത്. പക്ഷേ അവരെ പിന്നോട്ട് നയിക്കുന്നത് മറ്റു പല കാരണങ്ങൾ, കുടുംബത്തിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകും, ജനങ്ങൾ ചിലപ്പോൾ തള്ളിപ്പറയും, അതല്ലെങ്കിൽ പിന്നെ ആളുകളുടെ അരികിൽ നിന്ന് പ്രയാസങ്ങൾ സംഭവിക്കും. ഇങ്ങനെ പല കാരണങ്ങളുമാണ് പലപ്പോഴും സത്യം സ്വീകരിക്കാതിരിക്കുന്നതിന് അവർക്ക് കാരണമാകുന്നത്. അത് കുഫ്റുൽ ഇബാഇ വൽ ഇസ്തിക്ബാർ എന്നതിൽ ഉൾപ്പെടുന്ന രണ്ടാണ്.